ഞാൻ ഒറ്റയ്ക്കാണ്. ആൾക്കൂട്ടത്തിനിടയിലും നിങ്ങൾക്ക് സ്വയം ഒറ്റപ്പെട്ടതായി തോന്നിയിട്ടുണ്ടോ? അതിന് കാരണം നിങ്ങളുടെ അപകർഷതാബോധമാണ്. നിങ്ങൾ നിസ്സാരനാണ് എന്ന നിങ്ങളുടെ ചിന്താഗതിയാണ് നിങ്ങളെ ഇത്തരം ഒറ്റപ്പെടലുകൾക്കിടയിലേക്ക് തള്ളിവിടുന്നത്. നിങ്ങളെക്കാൾ സാമ്പത്തികമായി മെച്ചപ്പെട്ടവർക്ക് മുന്നിൽ, നല്ല ജീവിത സാഹചര്യമുള്ളവർക്ക് മുന്നിൽ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ വില കുറച്ചു കാണുന്നു. നിങ്ങളെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുന്നു. നിങ്ങളിലെ കുറവുകളിലേക്ക് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധ നൽകുന്നത്. നിങ്ങൾക്കുള്ള കഴിവിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കുന്നത് പോലുമില്ല. ഓരോ മനുഷ്യർക്കും ഓരോ കഴിവുകളുണ്ട്, പോരായ്മകളുണ്ട്. എല്ലാം തികഞ്ഞവരായി ആരും തന്നെയില്ല. അതുകൊണ്ട് നിങ്ങൾക്കെന്തിനെല്ലാം സാധിക്കും എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഒരിഞ്ചുപോലും അനങ്ങാൻ സാധിക്കാതെ വീൽചെയറിൽ ഇരുന്നുകൊണ്ടാണ് സ്റ്റീഫൻ ഹോക്കിങ്സ് എന്ന ശാസ്ത്രജ്ഞൻ തന്റെ തിയറികൾ ആവിഷ്കരിച്ചത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ നിസ്സാരനാണ് എന്ന ചിന്ത വെച്ചു പുലർത്താതിരിക്കുക. അത്തരം ചിന്തകൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ ഒരു ചട്ടക്കൂടിനുള്ളിൽ തളച്ചിടും. ആത്മവിശ്വാസമാണ് ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകം. എപ്പോഴും പോസിറ്റീവ് ചിന്തകൾ മാത്രം മനസ്സിൽ നിറയ്ക്കുക. നിങ്ങളുടെ വഴി തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതം മനോഹരമാകുന്നത് നിങ്ങൾ എല്ലാം തികഞ്ഞവരല്ല എന്ന് നിങ്ങൾ സ്വയം ആക്സെപ്റ്റ് ചെയ്ത് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ്. നിങ്ങളിലെ അപൂർണതകളെ നിങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ്. എന്നാൽ എല്ലാവരും പെർഫെക്റ്റ് ആവാനുള്ള ഓട്ടത്തിലാണ് എന്നതാണ് സത്യം. അവർ അറിയുന്നില്ല ആർക്കും അതിന് സാധിക്കുകയില്ല എന്ന്. നമ്മളിലെ അപൂർണതകളാണ് നമ്മളെ നമ്മളാക്കുന്നത് എന്ന്. നിങ്ങൾക്ക് കഴിവുള്ള മേഖലയിലൂടെ സഞ്ചരിക്കാതെ നിങ്ങൾ പെർഫെക്ഷനിസം തേടി പോകുമ്പോൾ ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കാനുള്ള സാധ്യത കുറയുന്നു. ബി വാട്ട് യു ആർ ആൻഡ് ബി യുവർ സെൽഫ് ആൻഡ് പ്രൗഡ് ഓഫ് വാട്ട് യു ആർ ടുഡേ. ഇതായിരിക്കണം നിങ്ങളുടെ ജീവിതമന്ത്രം. പെർഫെക്ഷനലിസം പലപ്പോഴും വിഷാദം, ഉത്കണ്ഠ എന്നിവയ്ക്ക് കാരണമാകുന്നു എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. നിങ്ങൾക്ക് മുന്നിൽ വരുന്ന അവസരങ്ങളെ നിങ്ങൾ തട്ടിമാറ്റുന്നു. കാരണം നിങ്ങൾക്ക് ഭയമാണ്. നിങ്ങൾ പെർഫെക്റ്റ് അല്ല എന്ന ഭയം. അങ്ങനെ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന അവസരങ്ങളോട് ബൈ ബൈ പറയുന്നു. നിങ്ങളുടെ അനാവശ്യമായ പേടി കാരണം അവസരങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുകയും പിന്നീട് അവയെ ഓർത്തുകൊണ്ട് ദുഃഖിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ അവസാനം ഉപേക്ഷിക്കേണ്ടതായി വരുന്നു. കാരണം നിങ്ങൾ തെറ്റുകൾ വരുത്തുമോ തോറ്റുപോകുമോ എന്ന് ഭയപ്പെടുന്നു. ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ അടിയറവ് വയ്ക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം ഇംപെർഫെക്റ്റ് ആയതുകൊണ്ട് പലപ്പോഴും തെറ്റുകൾ ചെയ്യാനും കുറ്റപ്പെടുത്തലുകൾക്ക് ഇരയാകാനും സാധ്യതയുണ്ട്. എന്നാൽ അപ്പോഴും നാം നമ്മുടെ ബലഹീനതകളെ അംഗീകരിക്കാൻ മടിക്കുന്നു. വീണ്ടും എല്ലാത്തിലും എങ്ങനെ മികച്ചതാകാം എന്ന് ചിന്തിക്കുന്നു. നിങ്ങളുടെ ചിന്ത പ്രശംസനീയം തന്നെയാണ്. എവറിത്തിങ് ഈസ് പോസിബിൾ എന്നൊക്കെ മോട്ടിവേഷണൽ സ്പീക്കർമാർ പറയുന്നത് നാം കണ്ടിട്ടുണ്ട്. എന്നാൽ എല്ലാവർക്കും എല്ലാ കാര്യവും ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് സത്യം. എത്ര പ്രാർത്ഥിച്ചാലും വളമിട്ട് കൊടുത്താലും പ്ലാവിൽ മാങ്ങയുണ്ടാകുമോ? അതുപോലെയാണ് നിങ്ങൾ പെർഫെക്റ്റ് ആകാൻ നടത്തുന്ന ശ്രമങ്ങളും. നിങ്ങൾക്ക് മികച്ചതായി ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് അതുപോലെ കഴിയണമെന്നില്ല. നിങ്ങൾ എന്തിലാണോ മികച്ചത് നിങ്ങൾ ആ പാത തിരഞ്ഞെടുക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് അംഗീകരിക്കുക. നിങ്ങളുടെ കുറവുകൾ നിങ്ങൾ സ്വയം അംഗീകരിച്ചാൽ ആർക്കും അത് വെച്ച് നിങ്ങളെ വേദനിപ്പിക്കാനോ കളിയാക്കാനോ സാധിക്കില്ല. ഇനി അതിന് ശ്രമിച്ചാൽ തന്നെ അവ നിങ്ങളെ ബാധിക്കുകയില്ല. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ തന്നെ തളർന്നുപോകുന്ന ആളുകളെ നമുക്ക് കാണാം. എന്നാൽ ചിലർ എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിട്ടാലും ഉയർന്നു വന്നുകൊണ്ടിരിക്കുക തന്നെ ചെയ്യുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ ചിലർക്ക് മാത്രം ഇതെങ്ങനെ സാധിക്കുന്നുവെന്ന്? കാരണം വളരെ സിമ്പിളാണ്. അവർ അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയുന്നു, അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുന്നു. അവർ അവരോട് തന്നെ പറയുന്നു, എനിക്ക് സന്തോഷമുള്ള ജീവിതം വേണമെന്ന്. അവർ ഒരിക്കലും സ്വയം വില കുറച്ച് കാണുന്നില്ല. എന്നാൽ അവരുടെ വീക്ക്നെസ്, ന്യൂനതകൾ എന്താണെന്ന് അവർ ബോധവാന്മാരുമാണ്. അവർ സ്വന്തം പാത തിരഞ്ഞെടുക്കുന്നു. ആരുടെ വാക്കുകൾക്കും അവർ ചെവി കൊടുക്കുന്നില്ല. ആർക്കുവേണ്ടിയും കാത്തുനിൽക്കുന്നുമില്ല. എന്നാൽ മറ്റൊരു വിഭാഗം
എപ്പോഴും സമൂഹത്തെപ്പറ്റി മാത്രം ചിന്തിക്കുന്നു. അവർ എന്തു പറയും, അവർ കളിയാക്കുമോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ചിന്തകളുടെ കൂട്ടിൽ തന്നെയിരിക്കുന്നു. അതിൽ നിന്നും പുറത്തേക്കിറങ്ങി സാധ്യതകളുടെ ലോകത്തെ അഭിമുഖീകരിക്കാൻ അവർ ഭയപ്പെടുന്നു. ആരെങ്കിലും തങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ അവർ പതറിപ്പോകുന്നു. ദിവസത്തിൽ 2 മണിക്കൂറെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദയവായി ചിലവഴിക്കുക. സ്വയം സംസാരിക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾ ഹാപ്പിയാണോ എന്നെല്ലാം സ്വയം ചോദിക്കുക. നിങ്ങളുടെ ജീവിതം മനോഹരമാക്കാൻ കഴിയുന്ന ഒരേയൊരാൾ നിങ്ങൾ മാത്രമാണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. മറ്റൊന്നാണ് മീഡിയയും മനസമാധാനവും. സത്യത്തിൽ മനുഷ്യനിൽ അപകർഷതാബോധം വളർത്തുന്നതിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കാണുള്ളത്. ഓരോ പരസ്യങ്ങളിലൂടെയും മറ്റും മനുഷ്യനെ നല്ലത്, ചീത്ത എന്നിങ്ങനെ അവർ വേർതിരിക്കുന്നു. കറുപ്പ് നിറമുള്ളവർ കാണാൻ കൊള്ളാത്തവരും വെളുത്ത നിറമുള്ളവർ സുന്ദരിമാരുമാണെന്ന് അവരാണ് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. വണ്ണം വെക്കുന്നത് മോശമാണെന്നും അവർ പറയുന്നു. മെലിഞ്ഞിരിക്കുന്നതാണ് സൗന്ദര്യം എന്നവർ പറയുന്നു. കുട്ടിക്കാലം മുതലേ നമ്മുടെ കുട്ടികളിൽ ഇത്തരത്തിൽ വിഷം കുത്തിവെക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. അതുകൊണ്ട് തന്നെ നല്ലതേതെന്ന് തിരഞ്ഞെടുക്കാൻ നമ്മൾ വരും തലമുറയെ പ്രാപ്തമാക്കേണ്ടതുണ്ട്. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ, വണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ ആരും മാനക്കേടിന് ഇരയാവരുത്. മനുഷ്യനെ അളക്കുന്നത് വ്യക്തിത്വവും സ്വഭാവവും കൊണ്ടാണ് എന്ന് നാം മനസ്സിലാക്കണം. ഈ ലോകത്തെ ഏറ്റവും വലിയ മാരകായുധം മനസ്സാണ്. നമ്മൾ നമ്മുടെ തലച്ചോറിന് നൽകുന്ന വിശ്വാസങ്ങൾ മനസ്സ് അതേപടി സൂക്ഷിക്കുന്നു. നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്ന, വിശ്വസിക്കുന്ന കാര്യങ്ങൾ പിന്നീട് മനസ്സിൽ നിന്ന് മാറ്റുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ എവിടെയാണ് മനുഷ്യന്റെ മനസ്സ് സ്ഥിതി ചെയ്യുന്നത് എന്ന സംശയം എല്ലാവർക്കും ഉണ്ടാകും. ശാസ്ത്രം മനസ്സിനെപ്പറ്റി എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ശാസ്ത്രം ഇത്രയൊക്കെ വികസിച്ചിട്ടും മനുഷ്യന് ഇന്നും കൃത്യമായിട്ടുത്തരം കിട്ടാത്ത ഒന്നാണ് മനുഷ്യ മനസ്സ്. ശരിക്കും എവിടെയാണ് നമ്മുടെ മനസ്സ്? നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല പ്രയോഗങ്ങളിലും മനസ്സിനെ നാം കൂട്ടുപിടിക്കാറുണ്ട്. മനസ്സറിഞ്ഞു പറയുന്നു, മനസ്സിലാകുന്നില്ല എന്നിങ്ങനെയുള്ള പദങ്ങളൊക്കെ നാം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ മനസ്സ് തലച്ചോറിലോ ഹൃദയത്തിലോ ആണെന്ന ധാരണയാണ് നമുക്കുണ്ടാവാറ്. എന്നാൽ യഥാർത്ഥത്തിൽ മനസ്സിന്റെ സ്ഥാനം എവിടെയെന്നത് സയൻസിന് ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ല. അതുപോലെ തന്നെ മനസ്സിന്റെ ശക്തിയെക്കുറിച്ചും വളരെ പരിമിതമായ ധാരണകൾ മാത്രമേ ശാസ്ത്രത്തിനുള്ളൂ. മനുഷ്യ മനസ്സിന് പ്രധാനമായും 2 ഭാഗങ്ങളാണുള്ളത്: കോൺഷ്യസ് മൈൻഡ് അഥവാ ബോധമനസ്സ്, സബ് കോൺഷ്യസ് മൈൻഡ് അഥവാ ഉപബോധ മനസ്സ് എന്നിവയാണ് മനസ്സിന്റെ 2 പ്രധാന ഭാഗങ്ങൾ. ഒരു മനുഷ്യൻ ഉണർന്നിരിക്കുമ്പോൾ മാത്രം പ്രവർത്തിക്കുന്ന ഒന്നാണ് ബോധമനസ്സ്. ഒരു വ്യക്തിയിൽ ഏകദേശം 10% വ്യാപ്തിയിൽ മാത്രമാണ് ബോധമനസ്സ് പ്രവർത്തിക്കുന്നത്. ഒരു സാധാരണ വ്യക്തിയുടെ ജീവിതത്തിലെ ഓരോ തീരുമാനങ്ങളും വിശകലനവും പ്രവൃത്തികളും എല്ലാം തന്നെ ബോധമനസ്സിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ലോജിക്, റീസണിംഗ്, അതുപോലെ ബോധപൂർവം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കോൺഷ്യസ് മൈൻഡാണ് നിയന്ത്രിക്കുന്നത്. ഉദാഹരണത്തിന്, ഒന്നും കൂട്ടാൻ പറഞ്ഞാൽ ഉടൻ തന്നെ ഉത്തരം കണ്ടെത്തുന്നത് ബോധമനസ്സിന്റെ പ്രവർത്തനമാണ്. കിട്ടുന്ന കാര്യങ്ങളിൽ നിന്ന് വേണ്ടവയും വേണ്ടാത്തവയും വേർതിരിച്ച് ഉപബോധ മനസ്സിലേക്ക് കടത്തിവിടുകയാണ് ബോധമനസ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിന്റെ ഒരു സെൻസർ പോലെയാണ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിക്കുന്നത്. ഒരാൾ ഉറങ്ങുമ്പോൾ അയാളുടെ ബോധമനസ്സും ഉറങ്ങുകയായിരിക്കും. എന്നാൽ ഒരാൾ ഉറങ്ങുമ്പോഴടക്കം 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒന്നാണ് ഉപബോധമനസ്സ്. മനസ്സിന്റെ 90% ശക്തിയുമുള്ളത് സബ് കോൺഷ്യസ് മൈൻഡിനാണ്. അതിരുകളില്ലാത്ത ശക്തിയാണ് ഉപബോധ മനസ്സിനുള്ളത്. തലച്ചോറിന്റെ പ്രവർത്തനം, നാഡീഞരമ്പുകളുടെ പ്രവർത്തനം, ദഹനപ്രക്രിയ, രോഗപ്രതിരോധം എന്നിവയെല്ലാം നിയന്ത്രിക്കുന്നത് ഉപബോധ മനസ്സാണ്.